നമസ്കാരം. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന സംഘടന എല്ലാ വിജയദശമി ദിനത്തിലും പ്രത്യേകമായ ചില ആഘോഷങ്ങളും ആചാരങ്ങളുമൊക്കെ നടത്താറുണ്ട്. അതെല്ലാ വർഷവും ഉണ്ട്. ഓരോ വർഷവും ഓരോ പുതിയ രീതിയിലുള്ള ആഘോഷ രീതികൾ പലപ്പോഴും ഈ വിജയദശമിയോടനുബന്ധിച്ച് RSS ആവിഷ്കരിക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അവരുടെ ഗണഗീതം എന്ന് പറയുന്ന ആ ഒരു പാട്ട്. ഈ ഗണഗീതത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ഗണഗീതം എഴുതുന്നതും സംഗീതം നൽകുന്നതുമൊന്നും ആരാണെന്നറിയില്ല. അത് വെളിപ്പെടുത്താറുമില്ല. അത് എഴുതുന്ന കവിയെയോ സംഗീതം നൽകുന്ന സംഗീതജ്ഞനെയൊന്നും ആർക്കും അറിയില്ല. മധ്യമാവതി അതുപോലെ തന്നെ മോഹനം തുടങ്ങിയ രാഗങ്ങളിലാണ്, ഹംസധ്വനി തുടങ്ങിയ രാഗങ്ങളിലാണ് ഈ ഗണഗീതങ്ങൾ പൊതുവെ ചിട്ടപ്പെടുത്താറ്. ഒപ്പം വൃത്ത അലങ്കാര നിബിഡവുമായിരിക്കും ഈ ഗണഗീതങ്ങൾ. ദേശീയത, രാജ്യസ്നേഹം, രാഷ്ട്ര പുരോഗതി തുടങ്ങിയ വിഷയങ്ങളാണ് ഗണഗീതത്തിൽ പ്രത്യേകമായി എടുത്ത് പറയുന്നത്. അത് എല്ലാ ഗണഗീതങ്ങളിലും ഏതാണ്ട് അങ്ങനെ തന്നെ. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പുതിയ ഗണഗീതമാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. കേരളത്തിലെ മഹാന്മാരെക്കുറിച്ച്, സാമൂഹ്യ പരിഷ്കർത്താക്കളെക്കുറിച്ച്, രാജ്യ പുരോഗതിയിൽ വലിയ പങ്കുവഹിച്ചവരെക്കുറിച്ച് ഒക്കെ തന്നെയാണ് ഈ ഗണഗീതം, പുതിയ ഗണഗീതം പറയുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ, അയ്യങ്കാളി ഗുരു, അതുപോലെ തന്നെ ആദിശങ്കരൻ, അതുപോലെ അയ്യാസ്വാമികൾ, അയ്യാ വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പിസ്വാമികൾ, എഴുത്തച്ഛൻ, അങ്ങനെ നിരവധി സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ സേവനങ്ങളൊക്കെ തന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഒപ്പം ഭാരതീയ ദേശീയതയും ചേർത്ത് വെച്ചുകൊണ്ട് കേരളമെന്ന സംസ്ഥാനം ഭാരതത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ച്, അതുപോലെ ഈ വ്യക്തികൾ, ഈ പറഞ്ഞ മഹാന്മാരായ വ്യക്തികൾ നൽകിയ സംഭാവനകളെക്കുറിച്ചൊക്കെ തന്നെ പരാമർശിക്കുന്നതാണ് RSSന്റെ പുതിയ ഗണഗീതം. നമുക്ക് ഈ ഗാനമൊന്ന് കേൾക്കാം. ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം, ദ്വൈതമില്ലദ്വൈതമെല്ലാമെന്ന ബോധമുദിച്ചിടം, മാതൃഭാരത പാദപീഠമിതാണു കേരള പുണ്യഭൂ, ശക്തിയും ശിവനും പരസ്പരമോട്ടമേറ്റമരുന്നിടം, ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം, ദ്വൈതമില്ലദ്വൈതമെല്ലാമെന്ന ബോധമുദിച്ചിടം, ശിലയെ ശിവനായി പ്രാണനേകിയ നാണു ഗുരുവിൻ കേരളം, ജാതിമതിലുകൾ തീണ്ടൽ വേലികൾ നാമെരിച്ചു കളഞ്ഞിടം, വില്ലുവണ്ടിയിലെത്തി അയ്യൻ കാളി കാട്ടിയ നേർവഴി, മന്ദമെന്ന മഹാരഥിക്കണി ചേർന്നു പാദകൾ വീണ്ടിടം, ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം, ദ്വൈതമില്ലദ്വൈതമെല്ലാമെന്ന ബോധമുദിച്ചിടം, അന്തണൻ മുതലന്ത്യജൻ വരെയുള്ള മാനവരേവനും, വേദവാങ്മയമൊന്നു പോലെ പകർന്ന ഗുരുചട്ടമ്പിയും, പന്തി ഭോജനമാല തീണ്ടലൊഴിച്ചു നീക്കി കറുപ്പനും, മുന്തിരിക്കിണറാൽ അയിത്തമൊഴുക്കി അയ്യാസ്വാമിയും, ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം, ദ്വൈതമില്ലദ്വൈതമെല്ലാമെന്ന ബോധമുദിച്ചിടം, പറയി പെറ്റു വളർന്ന പന്തിരുകുലമതെങ്കിലുമേകനാം, നമ്മിലൊഴുകുവതേക ഭാരത രക്തമെന്നു നിനയ്ക്കണം, വീരകേരളവർമ്മ വേലുത്ത
തമ്പി ചെമ്പിലൊരയനും പോരിൽ നേടിയ താണു കേരള സ്വാഭിമാനമതോർക്കണം ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം ദ്വൈതമില്ലദ്വൈതമെല്ലാമെന്ന ബോധമുദിച്ചിടം തുഞ്ചനോദിയ രാമകഥയിലുണർന്ന ധാർമ്മിക കേരളം കുഞ്ചനിൽ ചിരി തുള്ളി ഗാഥകൾ പാടിയാടിയ നാടിത് ഭാർഗവൻ മഴുവാലുയർത്തിയൊരാശ കേരള നാടിനെ സംഘമന്ത്രമുരുക്കഴിച്ചിനി നാം നയിക്കുക നന്മയിൽ ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം ദ്വൈതമില്ലദ്വൈതമെല്ലാമെന്ന ബോധമുദിച്ചിടം